നമ്മളുടെ ഇന്ന് ഒരു വാട്ട്സ് ഇൻ മൈ ഫ്രിഡ്ജ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറേ ദിവസമായി ഞാനത് ചെയ്യണമെന്ന് വിചാരിക്കണേ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇപ്പം എൻ്റെ ഫ്രിഡ്ജ് കുറച്ച് റിച്ച് ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ പിന്നെ അത് അങ്ങനെ ഉള്ളപ്പോൾ തന്നെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ എല്ലായ്പ്പോഴും എൻ്റെ ഫ്രിഡ്ജ് ഇങ്ങനെയല്ല, വല്ലപ്പോഴും മാത്രമാണ് ഇങ്ങനെ കേട്ടോ. നട്ട്സ് കാര്യങ്ങളൊക്കെ എപ്പോഴും ഉണ്ടാവും, പക്ഷേ ചോക്ലേറ്റ്സ് ഒന്നും ഇതുപോലെ ഇത്ര അധികം ചോക്ലേറ്റ്സ് ഉണ്ടാവാറില്ല. കാരണം അതൊക്കെ ഇങ്ങനെ ഞാൻ തന്നെ കഴിച്ച് തീർക്കും. അപ്പോൾ ഞാൻ കുറച്ച് അടിപൊളിയായിട്ട് എടുക്കാമെന്ന് വെച്ചിട്ട് എല്ലാം ഇങ്ങനെ സെറ്റ് ചെയ്ത് വെക്കാനായിട്ട് ചെയ്തത്. അപ്പോൾ നമ്മളുടെ ഫ്രിഡ്ജ് എന്ന് പറയുന്നത് സാംസങ്ങിൻ്റെ സൈഡ് ബൈ സൈഡ്, ഡബിൾ ഡോർ എന്ന് പറയാൻ പറ്റില്ല, ഇങ്ങനെ സൈഡ് ബൈ സൈഡ് എന്ന് പറയുന്നത് ഇങ്ങനത്തെ ഫ്രിഡ്ജാണ് കേട്ടോ. നമ്മളിപ്പോൾ അലമാരി പോലെ എന്നൊക്കെ പറയില്ലേ, ആ ഫ്രിഡ്ജാണ്. ഇപ്പോൾ എൻ്റെ ഫ്രിഡ്ജിനകത്ത് ഫസ്റ്റ് റാക്കിൽ ഞാൻ വെച്ചിട്ടുള്ളത് ചോക്ലേറ്റ് ആണ് കേട്ടോ. ഈ ഫ്രിഡ്ജിനകത്ത് ഓൾമോസ്റ്റ് എല്ലാം ചോക്ലേറ്റ് ആണ്. പിന്നെ ഡേവിഡ് ഓഫിൻ്റെ ഒരു കോഫി പൗഡർ. സ്ഥിരം ഞാൻ കോഫി പൗഡർ ഫ്രിഡ്ജിൽ വെക്കുന്ന ആളല്ല, പക്ഷേ ഇപ്പോൾ യൂസ് കുറവാണ്. സോ അതുകൊണ്ട് തന്നെ പുറത്ത് വെച്ച് കഴിഞ്ഞാൽ കട്ട പിടിച്ചു പോകും. അപ്പോൾ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ എന്ന് പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ബാക്കിലിരിക്കുന്ന ചോക്ലേറ്റാണ്, ആ ബോക്സിലിരിക്കുന്ന മൈസൂർ പാക്കാണ് കേട്ടോ. ഗീ മൈസൂർ പാക്കാണ്, ഭയങ്കര ടേസ്റ്റാണ്. പുറത്ത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എപ്പോഴും കഴിക്കും. അതുകൊണ്ട് തന്നെ ഫ്രിഡ്ജിൽ വയ്ക്കുമ്പോൾ പിന്നെ അങ്ങനെയും മറന്നു പോകും. ആ ഒരു റീസൺ കാരണം വെച്ചതാട്ടോ ഫ്രിഡ്ജിൽ. പിന്നെ എന്ന് പറയുന്നത് അതിൻ്റെ തൊട്ടടിയത്തെ റാക്കിലായിട്ട് 3 സെക്ഷൻ ഞാൻ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ മഴ ഉള്ള സമയത്ത് മുട്ട പുറത്ത് വയ്ക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, പക്ഷേ ചൂട് സമയത്ത് മുട്ട പുറത്ത് വയ്ക്കുമ്പോൾ മുട്ട പെട്ടെന്ന് കംപ്ലയിൻ്റ് ആവും. നമുക്കത് യൂസ് കുറവാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുട്ട പെട്ടെന്ന് കംപ്ലയിൻ്റ് ആയി പോകും. അത് കാരണം തന്നെ ഒരു ബോക്സിൽ മുട്ട വെച്ചിട്ടുണ്ട്. പിന്നെ എന്ന് പറയുകയെന്ന് വെച്ചാൽ തക്കാളി ഉണ്ട്, ചെറുനാരങ്ങയുണ്ട്, ക്യാപ്സിക്കം വെച്ചിട്ടുണ്ട്. പിന്നെ തൊട്ടപ്പുറത്ത് അനാറും ആപ്പിളും വെച്ചിട്ടുണ്ട്. ഇതന്നെ ഞാൻ താഴെ വെക്കാറുണ്ട് കേട്ടോ. ഇത് പെട്ടെന്ന് എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെക്കണമെന്നുള്ളൂ കേട്ടോ. പിന്നെ എഗ്ഗ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ അപ്പുറത്തെ ബോക്സിലായിട്ട് നമ്മൾ ഇതാ വെച്ചിട്ടുള്ളത് പച്ചമുളക് കാര്യങ്ങൾ അങ്ങനെയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പച്ചമുളകല്ല, മല്ലിയില 2 സെക്ഷനായിട്ട് ഞാൻ മല്ലിയില വെക്കാറുണ്ട് കേട്ടോ. ഇത് പെട്ടെന്ന് എടുക്കാനായിട്ട് ഇങ്ങനെ ഒരു ബോക്സ് വെക്കും. പിന്നെ അടിയിൽ കവറിൽ കെട്ടിയിട്ടും വെക്കാറുണ്ട് കേട്ടോ. അത് കുറേ നാൾ ഫ്രഷ് ആയിട്ട് നിൽക്കും കേട്ടോ. പിന്നെ കാണുന്നത് ചോക്ലേറ്റ് ആണ്. ഇതിങ്ങനെ ഒരു ബോക്സിനകത്തായിരുന്നു ഈ ചോക്ലേറ്റ്. അപ്പോൾ ഞാൻ വിചാരിച്ചു വീഡിയോയിൽ കുറച്ച് ഭംഗി വന്നോട്ടെ എന്ന് വെച്ചിട്ട് ഇങ്ങനെ വിതറിയിട്ടതാട്ടോ. പിന്നെ ഈ ബോക്സ് സ്വീറ്റ് ടാമറിൻ്റെ ആണ്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള പുളിയാണ്. ഞാൻ അവിടെ നിന്ന് മസ്കറ്റിൽ നിന്ന് ഇപ്പം എനിക്ക് ഉപ്പച്ചി കൊടുത്തു വിട്ടതാട്ടോ. എൻ്റെ ബ്രദർ വന്നപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെയെന്ന് പറയാന്ന് വെച്ചാൽ ഇതൊക്കെ ചോക്ലേറ്റ്സ് തന്നെ. അത് കഴിഞ്ഞ് അതിൻ്റെ തൊട്ടടിയത്തെ റാക്കിലായിട്ട് നമ്മൾ മാവൊക്കെ അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇഡലിക്കുള്ള മാവിൽ, ഇഡലിക്കും ദോശയ്ക്കും ഞാൻ സെയിം മാവ് തന്നെയാണ് യൂസ് ചെയ്യുക. രണ്ടും 2 മാവൊന്നല്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇങ്ങനൊരു ബോക്സിലാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ തൊട്ടപ്പുറത്തായിട്ട് കാണുന്നത് നമ്മളുടെ ഈ ഒരു സ്റ്റീൽ പാത്രത്തിൽ കാണുന്നത് കോളിഫ്ലവർ ആണ് കേട്ടോ. കോളിഫ്ലവർ ഒരു സ്കൂൾ വിട്ട് വരുമ്പോഴൊക്കെ ഫ്രൈ ചെയ്യാനും അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് വല്ല ഗസ്റ്റൊക്കെ വരുമ്പോൾ ഫ്രൈ ചെയ്യാമെന്ന് വെച്ചിട്ട് ഞാൻ മസാലയൊക്കെ കൂട്ടി റെഡിയാക്കി ഇങ്ങനെ വെക്കും. അപ്പോൾ ആരെങ്കിലുമൊക്കെ വരുമ്പോൾ അത് ഫ്രൈ ചെയ്യാമല്ലോ വെച്ചിട്ട്. പിന്നെ ഇതുപോലെ ഒരു സോസേജ് ഞാൻ ഫ്രീസറിൽ നിന്ന് ഫ്രിഡ്ജിലോട്ട് വെക്കാറുണ്ട്. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് യൂസ് ചെയ്യാൻ ഫീൽ ചെയ്യുമ്പോൾ നമുക്ക് ഫ്രീസറിൽ നിന്നൊക്കെ എടുത്ത് വരുമ്പോൾ കുറച്ച് സമയം വെള്ളത്തിലിട്ട് അത് ഐസ് ഒക്കെ വിട്ട് കിട്ടണ്ടേ. അപ്പോൾ ഇങ്ങനെ ഇതിൽ വയ്ക്കുകയെന്ന് ചെയ്യാൻ നമുക്ക് തോന്നുമ്പോൾ ഉണ്ടാക്കാമല്ലോ പെട്ടെന്ന്. അപ്പോൾ ആ ഒരു റീസൺ കൊണ്ട് വയ്ക്കുന്നതാണ്. പിന്നെ അതിൻ്റെ തൊട്ടടിയത്തെ റാക്കിലായിട്ട് ഫ്രൂട്ട്സ് കാര്യങ്ങൾ വെച്ചിട്ടുണ്ട്. പിന്നെ അവിടെ കാണുന്ന ബോക്സുകൾ എന്നിട്ടൊക്കെയാ ഒരെണ്ണത്തിൽ ഒരു കുഞ്ഞു ടിന്നിൽ കാണുന്നത് തൈരാണ് കേട്ടോ. ഫ്രൂട്ട്സ് അതിൽ വെച്ചിട്ടുണ്ട്. അതിൻ്റെ അപ്പുറത്തേൽ കാണുന്നത് തൈരുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ട്. ഇത് വീട്ടിൽ നിന്ന് എനിക്ക് അരച്ച് കൊടുത്തു വിട്ടതാട്ടോ. ഞാനില്ല ഈ ബോക്സിൽ കാണുന്നത് തൈരാട്ടോ. കുറച്ചുള്ളൂ. ഞാനിപ്പോൾ മുഖത്ത് എന്തിട്ടെങ്കിലും ഫേസ് പാക്കൊക്കെ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് എടുക്കാമെന്ന് വെച്ചിട്ട് അങ്ങനെ വെച്ചിട്ടുള്ളതാട്ടോ. അല്ലാതെ തൈര് സ്ഥിരമായിട്ട് ഭക്ഷണത്തിൽ കഴിക്കാൻ വേണ്ടി വെച്ചതല്ല. ഇവിടെ അങ്ങനെ വലിയ താല്പര്യമൊന്നും എല്ലാവർക്കും, ഇടയ്ക്ക് കഴിക്കുന്നല്ലാണ്ട് അങ്ങനെ ഇഷ്ടമില്ല. പിന്നെ ഈ ഒരു ബോക്സ് എന്ന് പറയുന്നത് നമ്മൾ കട്ട് ചെയ്തിട്ടൊക്കെ ബാലൻസ് വരുന്ന ഐറ്റംസിൽ ഇപ്പോൾ സവാള, തക്കാളി അങ്ങനത്തെ ഐറ്റംസ് ചെറുനാരങ്ങ വെച്ചിട്ടുണ്ട് ഒരു മുറി. അപ്പോൾ ബാലൻസ് വരുന്നത് ഞാനിങ്ങനെ ഒരു ബോക്സിൽ വെക്കിട്ടോ. പിന്നെ അതിൻ്റെ തൊട്ട് മുകളിൽ കാണുന്ന ബോക്സ് എന്ന് പറയുന്നത് തേങ്ങ ചിരകിയിട്ട് ഞാനൊരു മുറി തേങ്ങ എക്സ്ട്രാ ചിരകി വയ്ക്കും. അതായത് പെട്ടെന്ന് നമുക്ക് എന്തിനെങ്കിലുമൊക്കെ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചിരകി വയ്ക്കും കേട്ടോ. ഇത് സ്ഥിരം ഞാൻ വെക്കാറുണ്ട്. ചിരകിയിട്ട് ഞാൻ കുറച്ച് നേരം ഫ്രീസറിൽ വെക്കും. ഒരു അരമണിക്കൂറോ 1 മണിക്കൂറോ ഫ്രീസറിൽ വെച്ചതിന് ശേഷമാണ് കേട്ടോ ഞാനിങ്ങനെ ഫ്രിഡ്ജിനകത്തേക്ക് മാറ്റാറ്. ചിലപ്പോൾ ഇൻ കേസ് അങ്ങനെ കംപ്ലയിൻറ്റ് വന്നാലോ എന്നുള്ളൊരിതുകൊണ്ട്. അതുപോലെ തന്നെ ഇപ്പം ഈ കാണുന്ന ബോക്സ് നമ്മൾ പൊട്ടുകടലയാണ് കേട്ടോ. ചട്നി അരയ്ക്കാനായിട്ട് പൊട്ടുകടല ഇടാറുണ്ട്. അത് കാരണം അങ്ങനെ എടുത്തിട്ടുള്ള ബോക്സാണ്. അങ്ങനെ എടുത്തിട്ടുള്ള പൊട്ടുകടലയാണ്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആയാലും ഞാൻ ഇപ്പോൾ നമ്മൾ അരച്ച വശം ഒരു ദിവസം എങ്ങാനും ഒരു ഓവർനൈറ്റ് ഫ്രീസറിൽ സ്റ്റോർ ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കാറ്. കാരണം അങ്ങനെ വെക്കുമ്പോൾ നമുക്ക് ഈവൻ ഒരു ദിവസമോ 2 ദിവസമോ കറണ്ട് ഇല്ലാണ്ടിരുന്നാൽ പോലും ഈ പേസ്റ്റ് കംപ്ലയിൻറ്റ് വരില്ല കേട്ടോ. അല്ലാത്ത പക്ഷം ചിലപ്പോൾ കംപ്ലയിൻറ്റ് വരും. പിന്നെ ഞാൻ ആ ഡോറിൻ്റെ സൈഡിൽ ഡോറിൽ മറ്റേ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ
ബോട്ടിലിന് ഇട്ടതിൽ ബാലൻസ് വന്നത് ഞാനിങ്ങനെ ഒരു ബോക്സിലാക്കി വെച്ചതാട്ടോ. പിന്നെ ഇപ്പോൾ ഈ കവറിൽ കാണുന്നത് മല്ലിയിലയാണ്. എത്ര വാടിയ മല്ലിയില ആയാലും നല്ല ഫ്രഷ് ആയിട്ട് സൂക്ഷിക്കണമെങ്കിൽ മല്ലിയില നന്നായിട്ട് വാഷ് ചെയ്യുക. വാഷ് ചെയ്തതിന് ശേഷം ഇങ്ങനെ ഒരു കവർ എടുത്തിട്ട് മല്ലിയില അതിനകത്ത് വയ്ക്കുക. അപ്പം തന്നെ അത് ടൈ ചെയ്ത് വയ്ക്കുക, കെട്ടി വയ്ക്കുക. നമുക്കൊരു 3-4 ആഴ്ചയായിട്ട് അടുത്ത് വരെ നല്ല ഫ്രഷ് ആയിട്ടിരിക്കും മല്ലിയില കേട്ടോ. നോർമലി നമ്മൾ അല്ലാതെ സൂക്ഷിക്കുന്നേക്കാളും ഒരുപാട് ലാസ്റ്റ് ചെയ്തിരിക്കും. നല്ല കാണുമ്പോൾ തന്നെ നമുക്കറിയാം കേട്ടോ, ഭയങ്കര ഫ്രഷാണ്. അപ്പോൾ അങ്ങനെ ഇത് ചെയ്യാറുള്ളതാട്ടെ. നമ്മൾ ഈ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഞാൻ പറഞ്ഞില്ലേ ഫ്രീസറിൽ വെക്കുന്നു. അങ്ങനെ ഫ്രീസറിൽ വെച്ചത് കൊണ്ട് തന്നെ നമ്മൾ ആ 2018 സമയത്ത് പ്രളയം വന്നില്ലേ, പ്രളയം വന്ന ടൈമിൽ ഫ്രീസറിൽ ഇതുപോലെ സ്റ്റോറേജ് കാരണം 5 ദിവസം കറണ്ട് ഉണ്ടായില്ല. 5 ദിവസം നമുക്ക് ഈ പേസ്റ്റ് നമുക്ക് കംപ്ലൈൻറ്റ് വന്നില്ല കേട്ടോ. അതങ്ങനെ ചെയ്തുകൊണ്ടാണ്. സോ നിങ്ങൾ ആരെങ്കിലും ഈ വീഡിയോ കാണണമെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കോളാം. പിന്നെ ഈ ബോക്സിൽ കാണുന്നത് ചീസ്, ബട്ടർ അങ്ങനത്തെ ഐറ്റംസൊക്കെ ആട്ടോ. അത് ഞാൻ ഇങ്ങനത്തെ ഒരു ബോക്സിലാണ് വെക്കാറ്. പിന്നെ തൊട്ടപ്പുറത്തേൽ ഒരു ബോക്സിൽ ശർക്കര, പിന്നെ പിസ്തയുണ്ട്, പിന്നെ എന്നിട്ടാ പിന്നെ ഒരു ബോക്സിൽ ചിക്കൻ മാഗി ക്യൂബ്സ്, ചിക്കൻ്റെ സ്റ്റോക്കില്ലേ അതുണ്ട്. ഞാനൊരു കൈ കൊണ്ട് ഫോൺ പിടിക്കുന്നുണ്ട്, ഒരു കൈ കൊണ്ട് ഇത് തുറക്കുന്നുണ്ട്. അല്ല അത് കാരണം കേട്ടോ കുറച്ച് വീഡിയോ ഇങ്ങനെ ഇതായി ഫീൽ ചെയ്യുന്നത്. പിന്നെ ഈ കാണുന്നത് ഗീയാണ്, ഹോം മെയ്ഡാണ് കേട്ടോ. ഉമ്മച്ചി എനിക്ക് വീട്ടിൽ നിന്ന് തന്നു വിട്ടതാണ്. അപ്പോൾ ഇതിൽ നിന്ന് കുറച്ചെടുത്ത് ഞാൻ വേറൊരു ബോട്ടിലിൽ ഇവിടെ വെക്കും, ബാലൻസ് ഉള്ളത് ഇങ്ങനെയും വെക്കും. അപ്പോൾ അത് കാരണം പിന്നെ കംപ്ലൈൻറ്റ് വന്നിട്ടല്ല, എന്നാൽ പോലും എല്ലാം കൂടെ പുറത്ത് വെക്കണ്ടല്ലോ, ഇതിനകത്ത് സ്പേസ് ഉള്ളപ്പോൾ നമുക്ക് ഇതിനകത്ത് സ്റ്റോർ ചെയ്യാമല്ലോ എന്നുള്ള ഒരു തോട്ടിൽ അങ്ങനെ വെക്കണതാട്ടോ. പിന്നെ നമുക്ക് വേറെന്താ, ഇതിൻ്റെ ഡോറാണ്. ഡോറിലെന്ന് പറയുന്നത് മുകളിലായിട്ട് ഞാൻ വെക്കുന്നത് ബേക്കിംഗ് സോഡ, ബേക്കിംഗ് പൗഡർ, പിന്നെ റെയിൻബോൻ്റെ ടീ മിൽക്ക് വരുന്നുണ്ട്. പിന്നെ അതിൻ്റെ ബാക്കിലായിട്ട് നമ്മൾ ഇത് വെച്ചിട്ടുണ്ട്, എന്നിട്ടാ മിൽക്ക് മെയ്ഡില്ലേ, മിൽക്ക് മെയ്ഡ് കണ്ടൻസ് മിൽക്ക് മെയ്ഡ് എന്ന വായിൽ വരുന്നു, കണ്ടൻസ് മിൽക്ക് വെച്ചിട്ടുണ്ട്. ഈ കാണുന്നതൊക്കെ അങ്ങനത്തെ ഐറ്റംസ് ആണ്. ഇപ്പം ഞാൻ യൂസ് ചെയ്തിട്ട് അതിൻ്റെ ബാലൻസ് വെച്ച് ഞാൻ ഇങ്ങനെ ഒരു ഫോയിൽ പേപ്പർ കൊണ്ട് ജസ്റ്റ് ഒന്ന് കവർ ചെയ്തിട്ട് വെച്ചത്. മേ ബി നമ്മളിങ്ങനെ ചിലതൊക്കെ യൂസ് ചെയ്തിട്ട് വെക്കുമ്പോൾ അത് ഓപ്പൺ ചെയ്ത് തന്നെ വെക്കുമ്പോൾ കംപ്ലൈൻറ്റ് തന്നെ കാണാറുണ്ട് കേട്ടോ. സോ അത് ഞാൻ ഇങ്ങനെ ചെയ്ത് നോക്കി, ഇതുവരെ കംപ്ലൈൻറ്റ് വന്നിട്ടില്ല. ഇനി വരുമോ എന്ന് എനിക്കറിയില്ല. പിന്നെ അതിൻ്റെ ബാക്കിലായിട്ട് ന്യൂട്ടല്ല, പിന്നെ കായംപൊടി, ഈസ്റ്റ് അങ്ങനെയൊക്കെ ഇല്ലേ അപ്പത്തിലിടുന്ന ഐറ്റംസ്, അതാണ് കേട്ടോ. അതിൻ്റെ തൊട്ടടിയിലായിട്ട് നമ്മളെ ഡ്രൈ ഫ്രൂട്ട് സെക്ഷനാണ്. ഈ ബോട്ടിലുകളിൽ ആക്കിയിട്ട് ബാലൻസ് ആട്ടോ ഞാൻ താഴെയുള്ള ബോട്ടിൽ വെച്ചിട്ടുള്ളത്. അത് കഴിയുമ്പോൾ പിന്നെ സോസ് കാര്യങ്ങൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ. ഞാൻ ടൊമാറ്റോ സോസ് വളരെ കുറവാണ് ഇവിടെ നിന്ന് വാങ്ങാറ്. ഞാൻ അവിടെ നിന്ന് വരുമ്പോൾ 6 എണ്ണത്തിൻ്റെ ഒരു പാക്ക് ജംബോൻ്റെ കൊണ്ടുവരാറ് കേട്ടോ. ഒന്നെങ്കിൽ ജംബോ അല്ലെങ്കിൽ അൽഹാനിയാണ് എനിക്കിഷ്ടം. പക്ഷേ പിള്ളേർക്കൊക്കെ അൽഹാനേക്കാളും ഇഷ്ടം ജംബോ ആണ്. ഭയങ്കര ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. പിന്നെ നാട്ടിൽ ഇവിടെ മേടിക്കാൻ വെച്ച് കഴിഞ്ഞാൽ കിസാൻ്റെ തന്നെ നോണിയൻ, നോ ഗാർലിക് അതാണ് കേട്ടോ മേടിക്കാം. പിന്നെ നൂറിൻ്റെ മയോണൈസ് ഉണ്ട്, പിന്നെ ചീസ് ഉണ്ട്, പിന്നെ ഫ്രഷ് ക്രീം, ഒരു ചെറിയ അമൂലിൻ്റെ ഒരു ഫ്രഷ് ക്രീം ഉണ്ട്. അത് ഞാൻ ബട്ടർ ചിക്കൻ ഒരിക്കൽ ഉണ്ടാക്കാൻ വേണ്ടി, അല്ല പനീർ ബട്ടർ ഉണ്ടാക്കാൻ വേണ്ടി മേടിച്ചതാണ് കേട്ടോ. അത് പിന്നെ യൂസ് ചെയ്തിട്ടില്ല. പിന്നെ ഇത് കസ്റ്റാർഡ് പൗഡറാണ് കേട്ടോ. എനിക്ക് ഇവിടുത്തെ കസ്റ്റാർഡിനേക്കാളും ഇഷ്ടം അവിടുത്തെ കസ്റ്റാർഡാണ്. കുറച്ചും കൂടെ തിക്കും ടേസ്റ്റും ആയിട്ട് എനിക്ക് അതാ ഫീൽ ചെയ്യാറ്. പിന്നെ അതിൻ്റെ തൊട്ടപ്പുറത്ത് കാണുന്നത് ജാമാണ് കേട്ടോ. ഈ ഒരു അമൂലിൻ്റെ ഫ്രഷ് ക്രീം ആ ഒരു ഒറ്റ വട്ടം യൂസ് ചെയ്ത് കൂടാണ്ട് പിന്നെ ഞാൻ യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. ഇത് ഡ്രൈ ലെമണാണ്. കപ്സ ഉണ്ടാക്കിയപ്പോൾ മേടിച്ചതാട്ടോ. പിന്നെ അത് യൂസ് ചെയ്യേണ്ട വന്നിട്ടില്ല. ഇനി എപ്പോഴെങ്കിലും ഉണ്ടാക്കുമ്പോൾ എടുക്കണം. പിന്നെ ഇപ്പോൾ ഈ കാണുന്നത് അൽമുദീഷിൻ്റെ ടൊമാറ്റോ പേസ്റ്റാണ് കേട്ടോ. പിന്നെ അതിൻ്റെ ബാക്കിലായിട്ട് ഞാൻ ഈ സപ്പോസിറ്ററി വെച്ചിട്ടുണ്ട്. ഉണ്ണിക്ക് പനി കൂടിക്കഴിഞ്ഞാൽ നമ്മൾ വെച്ച് കൊടുക്കൂലേ, അങ്ങനെ വെക്കാനായിട്ട്. അത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യുന്നതാട്ടോ എപ്പോഴും നല്ലത്. അല്ലാണ്ട് പുറത്ത് വെച്ചിട്ട് പിന്നെ നമുക്കത് അവർക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. പുറത്തിരുന്നാൽ തന്നെ പിന്നെ അത് അവർക്ക് യൂസ് ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പോൾ നമ്മളിത് ഫ്രിഡ്ജിൽ തന്നെ, ഫ്രീസറിലല്ല ഫ്രിഡ്ജിൽ തന്നെ സ്റ്റോർ ചെയ്യണം കേട്ടോ. അതാണ് നല്ലത്. പിന്നെ അതിൻ്റെ അടിയത്തെ സെക്ഷനിലായിട്ട് വാട്ടർ ബോട്ടിൽ, ഇത് ഒരു 6 ബോട്ടിലുണ്ടായിട്ട് ആക്ച്വലി. ഞാൻ പിന്നെ ആളുകൾ കുറഞ്ഞു തുടങ്ങിയപ്പോൾ അത് 3 ബോട്ടിലാക്കി. ഓവറായിട്ട് നമുക്ക് ആ ഫ്രിഡ്ജിൻ്റെ ഡോറിന് വെയിറ്റും കൊടുക്കേണ്ട കാര്യമില്ല, പിന്നെ അത്രയും യൂസ് വന്നില്ല. പിന്നെ അതിൻ്റെ തൊട്ടപ്പുറത്തുള്ളത് റൂഹബ്സയാണ് കേട്ടോ. ഇത് നമ്മൾ വെള്ളം കലക്കി കുടിച്ചാൽ ഭയങ്കര ടേസ്റ്റാണ്. നമ്മൾ മുഹബത്ത് കാ സർബത്തൊക്കെ ഉണ്ടാക്കിയില്ലേ, അതൊക്കെ ഈ ഒരു ഐറ്റം വെച്ചിട്ടാട്ടാ ഉണ്ടാക്കണത്. പിന്നെ അതിൻ്റെ തൊട്ടടിയിൽ അഗെയിൻ മാഗി ക്യൂബ് തന്നെയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്രിഡ്ജിൻ്റെ സെക്ഷൻ. ഇതിൻ്റെ തൊട്ടപ്പുറത്തുള്ളതാണ് ഫ്രീസറിൽ എന്ന് പറയുന്നത് ആദ്യത്തെ മുകളിലത്തെ ഒരു റാക്കിൽ രണ്ടെണ്ണം ഇരിക്കുന്നത് ഫ്രഞ്ച് ഫ്രൈസാണ് കേട്ടോ. സാദിയയുടെ ആണോ? സാദിയയുടെ ഞാൻ തോന്നുന്നു ഫ്രഞ്ച് ഫ്രൈസാണ്. പിന്നെ അതിൻ്റെ തൊട്ടടിയിൽ കാണുന്നത് നമ്മൾ ഐസാണ് കേട്ടോ. ഐസ് ക്യൂബ്സ് വയ്ക്കുകയും ചെയ്യാം, അതിൻ്റെ അടിക്ക് സ്ക്രോൾ ചെയ്ത് ഇടുകയും ചെയ്യാം കേട്ടോ. പിന്നെ അതിൻ്റെ തൊട്ടപ്പുറത്ത് കാണുന്നത് എൻ്റെ ഫേസ് റോളറാണ്. അത് ഒരിക്കൽ യൂസ് ചെയ്തു, പിന്നെ ഞാൻ യൂസ് ചെയ്തിട്ടൊന്നുമില്ല കേട്ടോ. ഇതിങ്ങനെ നിറച്ച് ഐസ് വെച്ചിട്ടുണ്ട്, പക്ഷെ ആരും അങ്ങനെ എടുക്കാനും കുടിക്കാനും ഒന്നുമില്ല, അങ്ങനെ വെച്ചു എന്നുള്ളൂ. പിന്നെ നമ്മൾ സോസേജും നഗറ്റ്സാണ്. ഇതൊക്കെ ഉപ്പിച്ച് കൊടുത്തു വിടുന്ന കേട്ടോ ഇവർക്ക് ഫ്രൈ ചെയ്ത് കൊടുക്കാനായിട്ട്.
അതിൻ്റെ അടിയത്തേലും ഇതൊക്കെ തന്നെ. അടിയത്തേൽ പിന്നെ വിപ്പിംഗ് ക്രീം ഇരിക്കുന്നുണ്ട്, പിന്നെ ഒരു ചോക്കോ ചിപ്പ് ഇരിക്കുന്നുണ്ട്, പിന്നെ ടാങ്കല്ല, ഒരു ഇൻസ്റ്റൻറ്റ് ഡ്രിങ്കാണ്, അതിൻ്റെ പേര് ഡറീന എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കമ്പനി ഇട്ട. പിന്നെ ഈ മെൽബ എന്ന് പറഞ്ഞ ഫ്രൂട്ട് സാലഡ് എനിക്ക് ഭയങ്കര ഇഷ്ടം. 5 രൂപയെ വരണുള്ളൂ, പക്ഷെ നല്ല ടേസ്റ്റാണ്. അതിൻ്റെ 1-2 ഫ്ലേവേഴ്സ് ഉണ്ട്. എനിക്ക് കൂടുതൽ ഇഷ്ടം ചോക്ലേറ്റിൻ്റെയാണ്. പിന്നെ ഇതിൻ്റെ അടിയിലാക്കി സാദിയയുടെ തന്നെ സോസേജാണ് കേട്ടോ. പിന്നെ ഡോറിൽ അങ്ങനെ കാര്യമായിട്ടൊന്നുമില്ല, അതിലും കുറച്ച് ചോക്ലേറ്റ്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ വാട്ട്സ് ഇൻ മൈ ഫ്രിഡ്ജ്. ഇപ്പോഴത്തെ ഈ ഒരു ഹൈപ്പ് കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ വളരെ ശോചനീയ അവസ്ഥയിലാവട്ടെ നമ്മൾ ഫ്രിഡ്ജ്. അപ്പോൾ അതിന് മുന്നേ നിങ്ങളിതൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിരുന്നു പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമാവുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. തുടർന്നുള്ള വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്യുമ്പോൾ അത് വാച്ച് ചെയ്യുക. ടാറ്റ ബൈ.